നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജിന്യ. ചുമ, തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന 2 പരിഹാരങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ പരിഹാരങ്ങൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുക എന്നറിയാനായിട്ട് വീഡിയോ കാണാം. ആദ്യം തന്നെ ചുമയും തൊണ്ടവേദനയും മാറാനുള്ള ഒരു സിറപ്പാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചെറുതായി അരിഞ്ഞ ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഈ ഇഞ്ചിയിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. തൊണ്ടവേദന, ചുമ എന്നീ പ്രശ്നങ്ങൾ മാറാൻ വീട്ടിൽ തന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇഞ്ചി. ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള തൊണ്ടയെ ശമിപ്പിക്കാൻ ഇത് സഹായിക്കും. വരണ്ട ചുമയ്ക്ക് ഇഞ്ചി ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇവിടെ നന്നായിട്ട് ഇഞ്ചി ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 സ്പൂൺ അളവിൽ ഇതിൻ്റെ നീര് മാത്രം എടുക്കണം. 1 സ്പൂൺ അളവിൽ ഇവിടെ നീരെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1 സ്പൂൺ അളവിൽ തന്നെ നമുക്ക് തേനും വേണം. തേൻ തൊണ്ടവേദന ശമിപ്പിക്കാൻ സഹായിക്കും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കുമുള്ള ആദ്യത്തെ സിറപ്പ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമതായിട്ട് എന്താണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കറുവപ്പട്ടയും നാരങ്ങയുമാണ്. കറുവപ്പട്ടയ്ക്ക് ഇൻഫെക്ഷൻസിനെതിരെ പോരാടാനുള്ള കഴിവുണ്ട്. ചുമയുടെ ലക്ഷണങ്ങളിൽ നിന്ന് ഇത് ആശ്വാസം നൽകും. നാരങ്ങ, ചുമയുള്ളപ്പോൾ നാരങ്ങാനീര് ഇഞ്ചിയുടെ കൂടെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. തൊണ്ടവേദന, മൂക്കൊലിപ്പ് എന്നിവ മാറാൻ ഇത് സഹായിക്കും. അടുത്തതായിട്ട് തേനാണ് വേണ്ടത്. അവസാനമായി 1 ഗ്ലാസ് വെള്ളം കൂടി വേണം. ഇനി ഇത് തയ്യാറാക്കാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചെറുതായി ചതച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് അതിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിടുക. ഇവിടെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാണ് തിളപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് അരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ അരിപ്പയൊന്നും ഉപയോഗിച്ചല്ല അരിക്കുന്നത്, അല്ലാതെ തന്നെ അരിച്ചൊഴിക്കുകയാണ്. ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ചാടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു കറുവപ്പട്ടയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം തേൻ കൂടി ചേർത്ത് കൊടുക്കാം. തേൻ കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കണം. 2 റെമഡികളും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഒന്നൊരു സിറപ്പും ഒന്നൊരു ഡ്രിങ്കുമാണ്. ചുമയോ തൊണ്ടവേദനയോ ഉണ്ടെങ്കിൽ ഇതുപോലെ സിറപ്പ് എടുത്ത് 1/2 സ്പൂണോ അല്ലെങ്കിൽ 1 സ്പൂണോ കഴിക്കണം. ഇഞ്ചിയും തേനും കൂടി ആയതുകൊണ്ട് ഒരുപാട് എരിവൊന്നും ഉണ്ടാകില്ല. നല്ല മധുരമായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ 1/2 സ്പൂണിൽ ഈ ഒരു സിറപ്പ് എടുത്തതിന് ശേഷം 4-5 നേരം ഒരു ദിവസം കഴിക്കണം. എങ്കിൽ മാത്രമേ നല്ല ആശ്വാസം കിട്ടൂ. അടുത്തതായിട്ട് ഈ ഡ്രിങ്കാണ്. നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഡ്രിങ്ക് ഉണ്ടാക്കിയതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ഒക്കെ ആയിട്ട് കഴിക്കാം. 1 അല്ലെങ്കിൽ 2 പ്രാവശ്യമെങ്കിലും ഒരു ദിവസത്തിൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ചുമ, തൊണ്ടവേദന തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ഈ 2 റെമഡികളും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.